നമസ്കാരം. ആയുർവേദം ബിന്ദു വിനയകുമാർ എന്നാണ് ചാനലിൻ്റെ പേര്. ഇപ്പം എല്ലാം പനിയുടെ സമയമാണ്. എല്ലാവർക്കും പനി, എന്തെങ്കിലും ചെറിയ പനികളൊക്കെ വരുമ്പം തന്നെ വേറെ വലിയ എന്തെങ്കിലും അസുഖമാണോ പനിയാണോ എന്നൊക്കെയുള്ള വിഷമങ്ങളുണ്ട്. ഡോക്ടറെ അടുത്തൊക്കെ പോകാനായിട്ട് ഉള്ള എല്ലാ സ്ഥലത്തും ഇപ്പം പഴയ പോലെ എല്ലാ ഹോസ്പിറ്റലുകളിലൊന്നും കയറി ചെല്ലാനായിട്ട് പറ്റത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു സമയമായതുകൊണ്ട് പനിക്കൊക്കെ പെട്ടെന്നൊരു ചൂടൊക്കെ ശരീരത്തിനുണ്ടാകുമ്പോൾ ദോഷമില്ലാതെ ചെയ്യാൻ പറ്റിയ ആയുർവേദത്തിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ജ്വരം എന്ന് പറയുമ്പോൾ പനി എന്ന ഉള്ള അർത്ഥത്തിലാണ് ആയുർവേദത്തിൽ ശരീരോഷ്മാവ് കൂടുന്നതാണ് ജ്വരം. നമ്മുടെ ശരീരം എപ്പോഴും രോഗപ്രതിരോധത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിന് നമുക്കൊരു ബലം വേണം, ശരീരബലം എന്നാണ് അതിന് പറയുന്നത്. പ്രതിരോധ ശക്തി ഉണ്ടാണെങ്കിൽ ശരീരത്തിനൊരു ബലം വേണം. ഈ ബലത്തിന് ക്ഷീണം വരുന്ന സമയത്ത് ഈ പ്രതിരോധ ധർമ്മം ചെയ്യാൻ ശരീരത്തിന് കഴിയാതെ പോകുന്നു എന്നാണ് ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ ശരീരബലത്തെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ശരീരം തന്നെ ഈ പ്രതിരോധ ശക്തിയെ ഉണ്ടാക്കിക്കൊള്ളും. ആ ഒരർത്ഥത്തിൽ ശരീരത്തിൻ്റെ ബലത്തെ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ സമയത്ത് പനി വരുന്ന സമയത്ത് എന്ത് ചെയ്യാമെന്നുള്ളത് കുറച്ച് കാര്യങ്ങൾ അഷ്ടാംഗ ഹൃദയത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് മൂക്കൊലിപ്പ്, കഫം, ചുമ ഇതൊക്കെ കൂടി പനി വരുന്നതുണ്ട്. കഫജ്വരം എന്ന് പറയും. ഇനി മൂക്കൊലിപ്പും ചുമയും കഫവും ഒന്നും ഇല്ലാതെ തന്നെ ചിലപ്പോൾ ശരീരത്തിൻ്റെ ചൂട് മാത്രം കൂടുന്നതുണ്ട്. പിത്തജ്വരം, അങ്ങനെ പല വകഭേദങ്ങളുമുണ്ട്. അത് വിശാലമായ ഒരു ഭാഗമാണ്. ഡോക്ടർമാർക്ക് വളരെ ഗഹനമായി പഠിക്കേണ്ട ഒരു ഭാഗം ആണ് ഈ ജ്വര ചികിത്സ. ജ്വരത്തിലൊക്കെ പറഞ്ഞത് അതിലേറ്റവും ഒരു സിമ്പിളായി നമ്മളൊരു ജീരക വെള്ളം കുടിക്കുന്നത് പോലെയോ ഒരു തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് പോലെയോ ഒക്കെയുള്ള ഒരു സാധാരണ കാര്യം മാത്രമാണ് ഇവിടെ പറയുന്നത്. ഈ കഫജ്വരം ഉള്ള സമയത്ത് നമ്മൾ ചൂടുവെള്ളം കുടിക്കണമെന്നാണ് അഷ്ടാംഗ ഹൃദയത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ ചൂട് അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ഒരു പുതുജീവൻ വന്നതുപോലെ, അതായത് ആ കഫത്തെയും ബാക്കി ഒലിച്ചിറങ്ങുന്ന സ്രോതസ്സിലേക്കൊക്കെ രോധം വന്നിരിക്കുന്നതിനെയൊക്കെ മാറ്റാനായിട്ട് ഈ ചൂടുവെള്ളത്തിന് കഴിയും. പിത്തജ്വരത്തിലാണെങ്കിൽ ചൂടുവെള്ളം കുടിക്കേണ്ടതില്ല, തണുപ്പിക്കരുത്. ചൂട് വന്ന ആറിയ വെള്ളം, അതിന് കുറച്ച് മരുന്നുകളൊക്കെ ഇട്ട് തിളപ്പിച്ച് ഒരു വെള്ളം സാധാരണ പോലെ കുടിക്കാൻ ഉണ്ട്. അതിന് ഷഡംഗം എന്നാണ് പറയുന്നത്. കഫജ്വരത്തിൽ അത് ചൂടോടെയും കുടിക്കാം, ചൂട് മാറി പിത്തജ്വരത്തിലും കുടിക്കാം. സാധാരണ വെള്ളം കുടിക്കുന്നത് പോലെയുള്ള ഒരു മരുന്ന്. അതിന് നമുക്ക് എന്തൊക്കെ ആണ് അതിന് വേണ്ടതെന്ന് വെച്ചാൽ, മുത്തങ്ങ, ഇരുവേലി, പർപ്പടകപ്പുല്ല്, ചന്ദനം, ചുക്ക്, രാമച്ചം, 6 കൂട്ടം മരുന്നുകൾ. മുത്തങ്ങ, ചന്ദനം, ചുക്ക്, ഇരുവേലി, പർപ്പടകപ്പുല്ല്, രാമച്ചം, ഇവയിട്ട് ഈ 6 കൂട്ടങ്ങൾ, ഇതിന് ഷഡംഗം എന്ന് പറയും. ഇവയിട്ട് വെള്ളം തിളപ്പിച്ച്, നമ്മൾ കുറുക്കി പറ്റിച്ച് കഷായം ഒന്നും ആക്കണ്ട, ഇതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ചൂടോടെ കുടിച്ചാൽ ഈ കഫ, ശ്വാസ, ചുമ അങ്ങനെയുള്ള പനിക്കും, അതൊന്ന് തണുപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ഈ പിത്തജ്വരത്തിനും ഒക്കെ വളരെ നല്ലതാണ്. പെട്ടെന്ന് നമുക്കൊരു പനി തോന്നുന്നു, മൂക്കടപ്പ് തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ തിളപ്പിച്ച് കുടിക്കാൻ പറ്റിയതാണ് ഈ ഷഡംഗം. അത് ദാഹത്തെ തീർക്കുകയും തൊണ്ടയ്ക്കൊക്കെയുള്ള വിഷമങ്ങളെ മാറ്റുകയും പനിയെ തന്നെ മാറ്റാനായിട്ട് അതിന് കഴിയും ഈ മരുന്നുകൾക്ക്. ഈ 6 മരുന്നുകൾക്ക് ഷഡംഗം എന്നാണ് പറയുന്നത്. കുടിക്കാനുള്ള ജീരക വെള്ളം കുടിക്കുന്നത് എങ്ങനെയോ അതുപോലെ തന്നെയാണ്. പിന്നെ അതിന് പറഞ്ഞിരിക്കുന്ന സ്നാനാഭ്യംഗങ്ങളൊന്നും ഈ പനി സമയത്ത്, അതായത് കുളി, എണ്ണ തേൽക്കുക, പുറമ്പടയിടുക, പൂച്ചിടുക, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഈ പനിയുള്ള സമയത്ത് നമ്മൾ ചെയ്യാൻ പാടില്ല. ചുക്ക്, കൊത്തമല്ലി, തിപ്പലി ഇവയിട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിനകത്ത് മലർ കലർത്തി ഒരു ശകല ഇന്ദുപ്പും കൂടി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ഈ കഫജ്വരം, ഒരു പനി വന്നു, മൂക്കൊലിപ്പും ജലദോഷവും ഒക്കെ ഉണ്ട്, മൂക്കിൽ നിന്ന് വെള്ളം പോകുന്നുണ്ട്, ചെറിയ ചൂടുണ്ട്, അങ്ങനെയൊക്കെയുള്ളതിന് സാധാരണ ഒരു കഞ്ഞി കുടിക്കുക. വയറ് നിറയെ ആഹാരമൊന്നും ഈ പനി വരുന്ന സമയത്ത് കഴിക്കാൻ പാടില്ല. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു കഞ്ഞിയാണ് ഈ മലർക്കഞ്ഞി എന്ന് പറയുന്നത്. ചുക്ക്, കൊത്തമല്ലി, തിപ്പലി ഇവയിട്ട് നല്ലപോലെ തിളപ്പിച്ച്, വെള്ളം തിളപ്പിച്ച് കഷായം പോലെ ആക്കി അതെടുത്ത് അതിൽ നിന്ന് അരിച്ച് മാറ്റിയിട്ട് അതിനകത്ത് മലർപ്പൊടിയും ഇന്ദുപ്പും ചേർത്ത് കഴിക്കാം. നേരത്തെ പറഞ്ഞ ഷഡംഗം തിളപ്പിച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാം. അതുപോലെ മൂത്രത്തിനെന്തെങ്കിലും ആ സമയത്ത് ചൂടും വിഷമവും ഒക്കെ തോന്നി ആണെങ്കിൽ അതിന്
ഞെരിഞ്ഞിലും കണ്ടകാരിയും കൂടെ ചേർത്ത് വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിൽ കഞ്ഞി വെച്ച് കുടിക്കാവുന്നതാണ്. ചുമയും ശ്വാസം മുട്ടലും ഒക്കെ ഉണ്ടെങ്കിൽ ചെറുപഞ്ചമൂലം കഷായം വെച്ച് ആ കഷായത്തിൽ കഞ്ഞി വെച്ച് കുടിക്കാം. മലബന്ധമുണ്ടെങ്കിൽ വലിയ പഞ്ചമൂലം കഷായം വെച്ചിട്ട് ആ കഷായത്തിൽ യവം എന്ന് പറയുന്ന ധാന്യം ചേർത്ത് കഞ്ഞി വെച്ച് ശർക്കരയും കഞ്ഞി വെച്ച് കുടിക്കാം. അങ്ങനെ കുടിക്കുകയാണെങ്കിൽ മല അയഞ്ഞു പോവാൻ ഈ പെട്ടെന്നുണ്ടാകുന്ന ഒരു പനിക്ക് ഇതൊക്കെ സാധാരണ പോലെ വലിയ മരുന്നൊന്നുമല്ലാത്ത രീതിയിൽ കഴിക്കാവുന്ന ആയുർവേദ സാധനങ്ങളാണ് ഇവയെല്ലാം. ഇനി സർവ്വജ്വരം എന്ന് പറഞ്ഞാൽ എല്ലാവിധം പനികളെയും മാറ്റാൻ പറ്റിയ ഒരു നിസ്സാര പിച്ചിത്തളിര്, പിച്ചി മരത്തിൻ്റെ തളിരില, ആ തളിരയിലയും നെല്ലിക്കയും മുത്തങ്ങയും കൊടിത്തൂവ വേരും കൂടെ ചേർത്ത് നല്ലപോലെ വെള്ളം തിളപ്പിച്ച് ആ വെള്ളം സർവ്വജ്വരത്തിനും അത് വളരെ നല്ലതാണെന്ന് അഷ്ടാംഗഹൃദയത്തിൽ പറഞ്ഞിരിക്കുന്നു. ഈ മലം തടസ്സം വന്നു, മലബന്ധം വന്നിരിക്കുന്നു, പനിയുണ്ട്, അങ്ങനെയുള്ള സമയം നമ്മളെപ്പോഴും ഡോക്ടറെ കാണാൻ പോവുകയും എടുക്കുകയൊക്കെ ചെയ്യും. അത് അങ്ങതിന് താമസവും കാര്യമൊക്കെ വരുമ്പോൾ സാധാരണ പോലെ നമ്മളൊരു വെള്ളം തിളപ്പിച്ച് കുടിക്കുക തുടങ്ങിയ വീട്ടിലെ ചികിത്സകൾ നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ ചെയ്യുന്നതാണ്. കടുക് രോഹിണി, മുന്തിരിങ്ങ, ത്രിഫല, ബ്രഹ്മി ഇത്രയും ഇട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിൽ ശർക്കര ചേർത്ത് കുടിക്കുകയാണെങ്കിൽ മലം തടഞ്ഞിരിക്കുന്നതിന് മലബന്ധത്തെ മാറ്റാനായിട്ട് പറ്റും. ചിലപ്പോൾ നമുക്ക് തോന്നാം നമുക്ക് അരുചിയുണ്ട്, എന്ത് കഴിക്കാനും എനിക്ക് ആഹാരം വേണ്ട, അരുചി, വായിൽ സ്വാദില്ല, ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന സമയത്ത് വായ്ക്ക് സുഖം കിട്ടുന്നതിന് വേണ്ടി വള്ളിനാരകത്തിൻ്റെ അല്ലി നെയ്യും ഇന്ദുപ്പും ചേർത്ത് വായിൽക്കകത്ത് തേച്ചാൽ കുറച്ച് ഉമ്മിനീരൊക്കെ പോയി വായിക്ക് നല്ല സ്വാദുണ്ടാകും, രുചിയുമൊക്കെ വന്ന് നമുക്ക് ആഹാരം കഴിക്കാനൊക്കെ തോന്നുന്ന അവസ്ഥയെത്തും. നെല്ലിക്ക, മുന്തിരി, പഞ്ചസാര ഇവ ചേർത്തരച്ചും വായിക്കകത്ത് പുരട്ടാവുന്നതാണ്. നല്ല പനി വരുന്ന ആദ്യത്തെ ദിവസം നമ്മൾ ആഹാരം ഒന്നും കഴിക്കരുത്. ഷഡംഗം തിളപ്പിച്ച് കുടിക്കാം, കഞ്ഞി വെച്ച് കുടിക്കാം, അല്ലാതെ മരുന്നുകൾ കഴിക്കാം, അല്ലാതെ വയറ് നിറയെ ചോറും ഒന്നും ആ സമയത്ത് ഉപവാസം നല്ലതാണെന്നും പറയുന്നുണ്ട്. വെള്ളം പക്ഷേ കുടിക്കണം, ഈ മരുന്നിട്ട വെള്ളം കുടിക്കണം. ഉപവാസം ചെയ്യാറുണ്ട് കടുത്ത പനി വരുന്ന സമയത്തൊക്കെ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പലതര വകഭേദ പനികൾക്കൊക്കെയാണ് അങ്ങനെ ചെയ്യാറ്. ധാരാളം മരുന്നുകൾ ആയുർവേദത്തിൽ പനിക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ ഡോക്ടർമാരൊക്കെ കുറിക്കുന്ന ഒരുപാട് തരം മരുന്നുകളുണ്ട്. അമൃതോത്തരം, ഗുളൂച്ചാതി, പഞ്ചമൂലാദി കഷായം, ദ്രാക്ഷാദി കഷായം, മുസ്താദി കഷായം, ദശമൂലാദി കഷായം തുടങ്ങി ധാരാളം മരുന്നുകൾ, ഈ പലതരം ആയുർവേദ മരുന്നുകളിട്ട് തിളപ്പിച്ച് പറ്റിച്ച് കഷായമാക്കിയൊക്കെ പനിക്ക് കുടിക്കാറുണ്ട്. നമ്മൾ ഇതുപോലെ തന്നെ ചികിത്സ എന്ന് പറയുന്നത് മാനുഷികം, ആസുരം, അതുപോലെ ദൈവികം. മാനുഷികം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മരുന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ആസുരം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ തറച്ചിരിക്കുന്നതിനൊക്കെ ഓപ്പറേഷൻ, കീറുക, ശല്യ ചികിത്സ തുടങ്ങിയവയെല്ലാം ചെയ്യും. ദൈവികം എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. അതിൽ ഹോമം, മന്ത്രം, പൂജ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് അത് സൂക്ഷ്മാണുക്കളെ, വൈറസ് തുടങ്ങിയ സൂക്ഷ്മാണുക്കളെ എല്ലാം നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പലതരം മരുന്നുകളിട്ട് ഹോമം ചെയ്ത്, അതേക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്കിഷ്ടമുള്ള സമാധാനം, ഇഷ്ടമുള്ള കേൾക്കാൻ രസമുള്ള പാട്ടുകളെ, നമുക്ക് കാണാനായിട്ട് മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളെ, അതുപോലെ തന്നെ നമ്മളുടെ ഇതുമായി ശരീരവുമായി ചേർന്ന് പോകുന്ന മണി, പവിഴം, അങ്ങനെയുള്ള കല്ലുകളൊക്കെ ഉണ്ട്. അത് ധരിക്കുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം കൂടും. അതൊക്കെ ഈ പ്രതിരോധ ശക്തി ഉണ്ടാക്കുന്നതിന് ഈ പനി വരുന്ന സമയത്ത് വളരെ നല്ലതാണെന്ന് അഷ്ടാംഗ ഹൃദയത്തിൽ കണ്ടിരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.